മാതാജി. മാതാജി അത് വായിച്ച് മുഴുവനാക്കിക്കോളൂ സുജ മാതാജി. അതെ. ഹരേ കൃഷ്ണ. ഈ ഏഴാമത്തെ അർത്ഥം എനിക്ക് ഫോട്ടോ എടുത്തത് ക്ലിയർ ആയി കാണുന്നില്ല. അത് ഞാൻ വായിക്കാം. അർത്ഥം വായിക്കുന്നോ? ശരി, ഇത് ഞാൻ വായിക്കട്ടെ. അപ്പൊ പൂവരാത്മജല്ലേ. പൂവരാൽ മജൗ ബദ്ധ മൂർദൈവ്യ യദ്വത് ത്വയാ മോചിതൗ ഭക്തി ഭാജൗ കൃതൗ ച തഥാ പ്രേമ ഭക്തി സ്വകാമേ പ്രയച്ഛ നമോക്ഷ ഗ്രഹോ മേസ്തി ദാമോദരഃ. ഹരേ കൃഷ്ണ. അല്ലയോ ദാമോദര, മരഉരലിൽ ബന്ധിപ്പിക്കപ്പെട്ട അങ്ങയുടെ ബാലരൂപത്തിൽ അങ്ങ് കുബേരപുത്രന്മാരായ നളകുബേരനെയും മണിഗ്രീവനെയും നാരദമുനിയുടെ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ച് പരിശുദ്ധ ഭക്തരാക്കി മാറ്റി. അതുപോലെ ദയവായി എനിക്കും അങ്ങയുടെ പ്രേമഭക്തി നൽകിയാലും മറ്റൊരു മുക്തിയിലും എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമസ്തേസ്തു ദാമ്നേ സ്ഫുരദീപ്തി ദാമ്നേ ത്വദീയോദരായദാ വിശ്വാസാദാമ്നേ വിശ്വസ്യദാമ്നേ നമോ രാധികേയൈ ത്വദീയ പ്രിയായൈ നമോ നന്ദലീലായ ദേവായ തുഭ്യം നമോ നന്ദലീലായ ദേവായ തുഭ്യം നമോ നന്ദലീലായ ദേവായ തുഭ്യം. ഹരേ കൃഷ്ണ. അല്ലയോ ദാമോദര, ഞാൻ അങ്ങയുടെ ഉദരത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന അത്യുജ്വല ശോഭയോടുകൂടിയ കയറിന് എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സമസ്ത പ്രപഞ്ചങ്ങളുടെയും ഇരിപ്പിടമായ അങ്ങയുടെ ഉദരത്തിനും എന്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അങ്ങയുടെ ഏറ്റവും മികച്ച പ്രേമഭാജനമായ ശ്രീമതി രാധാറാണിക്കും ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അനന്തങ്ങളായ ലീലകളാടുന്ന പരമപുരുഷനായ അങ്ങേക്കും ഞാൻ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാഘത്ത ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 13. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സ്വാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. നമ്മളിന്ന് ആദ്യത്തെ 12 അധ്യായം നമ്മൾ കണ്ടു കഴിഞ്ഞു. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം,
നമ്മള് കർമ്മത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ അതിൽ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഓരോ പ്രവൃത്തികളും ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യണം, അതിന്റെ ഫലം ഇച്ഛിക്കാതെ നമ്മൾ ചെയ്യണം. ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് നമുക്കായിട്ടല്ലാതെ നമ്മൾ ചെയ്യണം എന്നാണ് ആദ്യത്തെ 6 അധ്യായത്തിൽ നമ്മൾ കണ്ടു. അങ്ങനെ ഭഗവാനിലേക്ക് എത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അടുത്ത 6 അധ്യായത്തിൽ നമ്മൾ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ കണ്ടത്. അത് അടുത്തത് വന്നിട്ട് ജ്ഞാനയോഗം. അപ്പൊ ഭക്തിയോഗത്തിലൂടെ എത്താനായിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് നമ്മൾ പറഞ്ഞു, ഭക്തിയിലൂടെ ഭഗവാൻ അറിയാനായിട്ട് ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു അല്ലെ. പക്ഷേ എല്ലാവരും ഒരുപോലെയല്ല. നമ്മളിപ്പോ വീട്ടിൽ തന്നെ നമുക്കറിയാലോ, നമ്മളെ വീട്ടിൽ ഇപ്പൊ എത്ര പേര് ഉണ്ടാവും. പക്ഷെ ആരെങ്കിലും ഒരാളായിരിക്കും ഭഗവത്ഗീത വായിക്കുന്നത്, ഭഗവത്ഗീതയുടെ ക്ലാസ്സുകൾ കേൾക്കുന്നത്, ഭഗവാന്റെ ആരതി ചെയ്യുന്നത് ഒക്കെ ഒരാളുണ്ടാവുള്ളൂ. എല്ലാവരും ചെയ്യണമെന്നില്ല. കാരണം എല്ലാവർക്കും അതിനെക്കുറിച്ചിട്ടുള്ള ഒരു അറിവ് ഉണ്ടാവണമെന്നില്ല, അവർക്ക് അതിന് താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പോ നമ്മൾ ഭക്തിയോഗത്തിലൂടെ ഭഗവാൻ അറിയാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് ഭഗവാൻ പറയുന്നതാണ് ജ്ഞാനയോഗം. ജ്ഞാനയോഗത്തിലൂടെ ഭഗവാൻ അറിയാനായിട്ട് നമുക്ക് നോക്കാം. ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് ശ്രമിക്കാൻ പറ്റും. അതായത് ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ അറിവ് നേടാൻ ആദ്യം തന്നെ ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവുകൾ നേടിയതിന് ശേഷം അപ്പൊ നമുക്ക് എന്താണ്, ആ ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിക്കും. നമ്മൾ അങ്ങനെ അതിലേക്ക് കടക്കാൻ ശ്രമിക്കും. അങ്ങനെ നമ്മൾ ഭഗവാനിലേക്ക് എത്താൻ ശ്രമിക്കുന്നതിലാണ് നമ്മൾ എന്ത് പറയുന്നത്, ജ്ഞാനയോഗം പറയുന്നത്. അപ്പൊ അതാണ് 13 മുതലുള്ള അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് ജ്ഞാനയോഗം. അപ്പൊ ഈ 12 വരെ അധ്യായത്തിൽ നമ്മൾ ഭക്തിയോഗമാണ് ഇപ്പൊ കണ്ടത്. അപ്പൊ അടുത്തത് ജ്ഞാനയോഗം പറയണം. അപ്പൊ ഇതിൽ ഇനിയിപ്പോ നമ്മൾ നോക്കുന്നത് ജ്ഞാനയോഗത്തെ കുറിച്ച്. അത് നമ്മൾ പറഞ്ഞല്ലോ, പലതരത്തിലുള്ള വ്യക്തികളായിരിക്കും, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. അപ്പൊ നമുക്ക് ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ചില കാര്യങ്ങൾ. അപ്പൊ അവര് നേരെ എന്ത് ചെയ്യും, ഭഗവാനിലേക്ക് തിരിയും. ചിലവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അവർക്ക് കുറെ എന്താ പറയാ സമയം പിടിക്കും. അവർ കുറെ അതിനെ പറ്റിയിട്ട് അന്വേഷണങ്ങളൊക്കെ നടത്തി, കുറെ പരീക്ഷണങ്ങളൊക്കെ നടത്തി, അവർ കുറെ വായിച്ച് അറിവ് നേടിയതിന് ശേഷമായിരിക്കും അവർ ഭഗവാനിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോ അതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ജ്ഞാനം നേടിക്കൊണ്ട് ഭഗവത് സാക്ഷാത്കാരം എങ്ങനെ എന്നുള്ളതാണ് നമ്മൾ അടുത്തൊരു പാർട്ട് കാണാൻ പോകുന്നത്. അധ്യായം 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അപ്പൊ ഈ അറിവ് എന്ന് പറയുന്നത് എന്താണ്, ആരെ കുറിച്ചിട്ടുള്ള അറിവാണ് പറഞ്ഞ, പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും. അപ്പൊ നമ്മൾ ഇനി അടുത്ത ജ്ഞാനമാണല്ലോ നമ്മൾ പറയുന്നത്. ആ ജ്ഞാനം, ആ അറിവ് ആരെ കുറിച്ചാണ്, പ്രകൃതി, ഭൗതിക പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചിട്ടുള്ള അറിവാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, ഇനി എന്താ ചോദിക്കുന്ന, പ്രകൃതിനെ കുറിച്ചും പുരുഷനെ കുറിച്ചും ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ജ്ഞാനത്തെ കുറിച്ചും പിന്നെ ജ്ഞാനത്തിന് വിഷയം ആകുന്ന കാരണങ്ങൾ ഉണ്ടാവുമല്ലോ, അതിനെ കുറിച്ചൊക്കെ അറിയാൻ ആർക്ക് ആഗ്രഹം ഉണ്ടെന്ന് പറയാണ്, ഭഗവാനോട് പറയാണ് അർജുനൻ, എനിക്ക് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടെന്ന്. അപ്പൊ ഭഗവാൻ പറയാണ്, അപ്പൊ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രത്തിൽ ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ പറയുന്നതാണ്, ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളെ ഈ ശരീരത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അതിനെ അറിയുന്നവനാണ് ഒരു ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്നാരാണ്, ശരീരത്തിനെ കുറിച്ച് അറിയുന്നവൻ എന്നാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ശരീരമാണ് ക്ഷേത്രം, ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ, ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്, ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ ഉത്തരം കൊടുക്കാണ്. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ശരീരം എന്താണ്, ആത്മാവിന്റെ കർമ്മവേദിയാണ് എന്ത്, ശരീരം. അപ്പൊ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയാ, ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയും. കർമ്മവേദി അതെന്താണ്, ശരീരം എന്താണ്, നമ്മളുടെ കർമ്മവേദിയാണ്. ആത്മാവിന്റെ കർമ്മവേദിയാണ് എന്ത്, ശരീരം. ആത്മാവ് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുകയാണ് എന്തിന്, ശരീരത്തിന് ഉപയോഗിക്കുക ചെയ്യുന്നത് അല്ലെ. നമ്മള് ശരീരത്തിന് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ, പക്ഷെ അല്ലാതെ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത്, ശരീരമാണ് അപ്പൊ എന്ത്, കർമ്മവേദി ശരീരമാണ്. ക്ഷേത്രം എന്താണ്,
ശരീരം ക്ഷേത്രമാണ്, ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. കർമ്മവേദി എന്താണ്? അത് ശരീരം തന്നെയാണ്. ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു, ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പോ ഒരു പ്രവർത്തന വേദി ലഭിക്കും. ഒരു പ്രവർത്തന വേദി ഒരു സ്ഥലമാണ്, പ്രവർത്തിക്കാൻ കിട്ടുന്ന ഒരു സ്ഥലമാണ് എന്ത്? ശരീരം. അപ്പൊ ബദ്ധാത്മാവ് എന്താണ്? ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങി കിടക്കാണ് ബദ്ധാത്മാവ്. നമ്മളെ ആത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങി കിടക്കാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അതിന് എന്താ ആവശ്യമാണ്? പ്രവർത്തിക്കാൻ ഒരു സ്ഥലം ആവശ്യമാണ്. ആ ഒരു സ്ഥലമാണ് എന്ത്? ശരീരം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ശരീരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലായില്ല, ക്ഷേത്രമാണ് ശരീരം, അതിനെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. പിന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം വേണം. ആ സ്ഥലമാണ് എന്നിട്ട് അതിനെയാണ് നമ്മൾ ശരീരം എന്ന് പറയുക. കർമ്മവേദിയാണ് ശരീരം എന്ന് അറിയപ്പെടുന്നത്. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതത്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു, ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമത്രേ. പറഞ്ഞു തന്നെ പറയാണ് അല്ലെ. ഈ പരമദിവ്യ പുരുഷൻ എന്താ പറഞ്ഞത്? ഭഗവാൻ എന്താ പറഞ്ഞത്? കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്നറിയപ്പെടുന്നു. ഈ ശരീരത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. ഇപ്പൊ ജീവാത്മാവ്, നമ്മൾ ഓരോരുത്തർ ശരീരത്തിൽ നമ്മളുടെ ശരീരത്തിലുള്ള ആരാണ്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അപ്പൊ ജീവാത്മാവിനെയാണ് നമ്മൾ ഈ ഫസ്റ്റ് പിക്ചറിൽ ജീവാത്മാവായിരിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഉള്ളിലും എന്താണ്? അണുരൂപത്തില് ജീവാത്മാവുണ്ട്. അത് ഓരോരുത്തരുടെ ശരീരത്തിലും വ്യത്യസ്തരായിരിക്കും അല്ലെ. അതേപോലെ തന്നെ നമ്മളുടെ ഉള്ളിൽ എന്തുണ്ട്? പരമാത്മാവുണ്ട്. പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്, പരമാത്മാവായിട്ടുണ്ട്. അടുത്തത് പറഞ്ഞ തന്നെ ജീവാത്മാവും പരമാത്മാവും നമ്മളുടെ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലുണ്ട്, നമ്മളുടെ ഈ ശരീരത്തിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ എന്താണ്? പരസ്പരം എന്ത് കാണുന്നില്ല? ഈ ജീവാത്മാവ് പരമാത്മാവിനെ കാണുന്നില്ല, നോക്കുന്നില്ല അല്ലെ. പരമാത്മാവിനെ ശ്രദ്ധിക്കുന്നു പോലും ഇല്ല ആര്? ജീവാത്മാവിന്റെ രീതിയില് ഓരോ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല? അവിടെ സൈലന്റ് ആയിട്ടിരിക്കുന്ന പരമാത്മാവിനെ നോക്കുന്നു പോലില്ല. കാരണം അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താണ്? നമ്മൾ ഇന്നലെ കണ്ടുല്ലേ, ആ പരമാത്മാവ് കൈ കാണിക്കുന്നുണ്ട് ജീവാത്മാവിനെ, പക്ഷെ എന്ത് ചെയ്യുന്നില്ല? ജീവാത്മാവ് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നോക്കുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യേണ്ടി വരില്ല? ഈ ഭൗതികമായിട്ടുള്ള ഈ കയത്തിൽ വീഴേണ്ടി വരുന്നില്ല, പക്ഷെ തിരിഞ്ഞു നോക്കുന്നില്ല. അതേപോലെ തന്നെ ഇവിടെ കാണിക്കാണ്, അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഓരോ പ്രവർത്തനങ്ങൾ ഇങ്ങനെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ തൊട്ടപ്പുറത്തിരിക്കുന്ന പരമാത്മാവിനെ തിരിഞ്ഞു പോലും ആര് നോക്കുന്നില്ല? ഈ ജീവാത്മാവ് നോക്കുന്നില്ല. നോക്കുകയാണെങ്കിൽ എന്താണ്? നമുക്ക് ഈ ഭൗതികതയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, ഈ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പക്ഷെ ജീവാത്മാവ് ഒട്ടും എന്ത് ചെയ്യുന്നില്ല? അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്നേ ഇല്ല. അപ്പൊ നമ്മള് പറയാം, ആത്മസാക്ഷാത്കാരത്തിന്റെ 3 വഴികൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ്? ഒന്ന് ഭഗവാന്റെ ബ്രഹ്മം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു ജ്യോതിസ്. അതെല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ്, നമ്മളുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലുള്ള ഭഗവാൻ. മൂന്നാമത്തെ എന്താണ്? ഭക്തന്മാർക്ക് എങ്ങനെയാണ് ആത്മസാക്ഷാത്കാരം പറയുന്നത്? ഭഗവാനായിട്ടാണ്, ഭഗവത് രൂപത്തില്. നമ്മൾ ഫസ്റ്റത്തെ പറഞ്ഞത് ബ്രഹ്മം, പരമാത്മാ, ഭഗവാനാണല്ലേ. ഫസ്റ്റത്തെ ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഒരു ജ്യോതിസ് മാത്രമേ അവിടെ വരുന്നുള്ളൂ. പരമാത്മാ എന്ന് പറയുമ്പോഴോ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനായിട്ട് വന്നു. ഭക്തന്മാരുടെ മനസ്സിൽ എങ്ങനെയാ വരുന്നത്? എപ്പോഴും ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് നമ്മൾ ഈ ശ്യാമസുന്ദരമായിട്ടുള്ള രൂപത്തിലുള്ള ഭഗവാനായിട്ട്. അതാണ് നമ്മൾ 3 തരത്തില് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഇത് പറയുന്നത് എന്നിട്ട്. അപ്പൊ അതിൽ നമ്മള് ഭക്തന്മാരെ എപ്പോഴും ഏത് രീതിയിലാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനല്ല, എന്താ പറഞ്ഞത്, ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനിലേക്ക് എത്താനാണ് എല്ലാ ഭക്തന്മാര് കൃഷ്ണാബോധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എപ്പോഴും. ക്ഷേത്രജ്ഞം ചാപി മാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ,
സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പോ ഭഗവാൻ പറയണ അർജുനന്റെ അടുത്ത് എല്ലാ ശരീരത്തിലും എന്തുണ്ടെന്ന് നമ്മളിപ്പോ കണ്ടു, ജീവാത്മാവും ഉണ്ട് പരമാത്മാവും ഉണ്ട്. അപ്പോ എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്ന ഓരോ ജീവാത്മാവ് പല ശരീരങ്ങളിലും പലതായിരിക്കും, വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ നമ്മളുടെ ശരീരത്തിലുള്ള ജീവാത്മാവായിരിക്കില്ല വേറെ ഒരാളുടെ ശരീരത്തിലുള്ളത്. പക്ഷെ പരമാത്മാവ് എന്താണ്, എല്ലാവരുടെ ശരീരത്തിലും ഒരാൾ തന്നെ ആയിരിക്കും അല്ലെ. എന്താ പറയുക, സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എന്താ പറഞ്ഞ, ക്ഷേത്രജ്ഞനെ കുറിച്ചും ക്ഷേത്രത്തെ കുറിച്ചുമുള്ള അറിവാണ് എന്ത്, ജ്ഞാനം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ എല്ലാ ശരീരങ്ങളിലും എന്തുണ്ട്, ജീവാത്മാവും ഉണ്ട് പരമാത്മാവും ഉണ്ട്. അപ്പൊ ആ ജീവാത്മാവിനെയും പരമാത്മാവിനെയൊക്കെ കുറിച്ച് അറിയാം. ക്ഷേത്രജ്ഞനെയും കുറിച്ച് ഉള്ള അറിവാണ് ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതാണ് ആര് പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ അർജുനന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണത്, ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഓരോ ശരീരത്തിലും ആരുണ്ട്, ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ആ ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ആരാണെന്ന് പറഞ്ഞ ഭഗവാനാണെന്ന് പറഞ്ഞ. അപ്പൊ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെയൊക്കെ പറയുന്നുണ്ട്, നമ്മൾ പരമാത്മാവും ആരാണ്, ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഒരു വ്യക്തിക്ക് എന്താണ്, സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. കാരണം മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. പക്ഷെ സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് വാഴുന്ന ഭഗവാനോ എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാൻ കഴിയും. കാരണം ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ടല്ലേ, നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പൊ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും, മനുഷ്യന്മാരായിക്കോട്ടെ സസ്യങ്ങളായിക്കോട്ടെ ജന്തുക്കളായിക്കോട്ടെ എന്തായിക്കോട്ടെ, എല്ലാത്തിന്റെ ഉള്ളിലും ആരുണ്ട്, ഭഗവാനുണ്ട്. ഭഗവാന്റെ ഒരു അംശമാണ് എല്ലാവരും. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്, ഭഗവാനുണ്ട്. ആ ഭഗവാൻ, അത് കാരണം കൊണ്ട് ഭഗവാൻ അറിയാൻ പറ്റില്ല, എല്ലാവരെ കുറിച്ച് ഭഗവാന് അറിയാൻ പറ്റും. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ട്. അപ്പൊ എല്ലാ ജീവജാലങ്ങളെ കുറിച്ചും എല്ലാ ശരീരങ്ങളെ കുറിച്ചും പൂർണ്ണമായിട്ടുള്ള അറിവ് ആർക്കുണ്ട്, ഭഗവാനുണ്ട്. കാരണം നമ്മളെല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാനിൽ നിന്നാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാന് നമ്മളെ കുറിച്ച് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ ജീവാത്മാവിന് അറിയാൻ സാധിക്കില്ല. കാരണം എന്താണ്, ഓരോ ജീവജാലങ്ങളിലുള്ള ജീവാത്മാവ് എന്താണ്, വ്യത്യസ്തരായിരിക്കും. ഓരോ ജീവാത്മാവ് അല്ല മറ്റൊരാളുടെ ശരീരത്തിലുള്ളത്. അതുകൊണ്ട് ജീവാത്മാവിനെ ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. പരമാത്മാവിനെ എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന കാരണം കൊണ്ട്, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്ന കാരണം കൊണ്ട് പരമാത്മാവിനെ ഓരോരുത്തരുടെയും ശരീരത്തെ കുറിച്ചും അവരുടെ സ്വഭാവത്തെ കുറിച്ചും എല്ലാം അറിയാനായിട്ട് സാധിക്കും. ഇനി എന്താ പറയണത്, 5, 6, 7 ശ്ലോകം. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛാദേശാസുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാ വികാരമുദാഹൃതം. പിന്നെന്താ പറഞ്ഞ, 5 മഹാഭൂതങ്ങൾ, മിഥ്യഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രവൃത്തിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞത്, ഇത് ഇനി എന്തൊക്കെയാന്ന് പറയണം. ഇവിടെ നമ്മളെ ശരീരത്തിനെ കുറിച്ചിട്ട് പറയാണ് അല്ലെ. 5 പഞ്ചമഹാഭൂതങ്ങള്. അപ്പൊ നമ്മൾക്കറിയാം നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ്. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെന്താ പറഞ്ഞ, 10 ഇന്ദ്രിയങ്ങളുണ്ട്, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്, രാഗോദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള്, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ പ്രപഞ്ചത്തിൽ നമുക്കറിയാം എന്തൊക്കെയുള്ളത്. പഞ്ചഭൂത ഭൂമി, ജലം, അഗ്നി, വായു, ആകാശമുണ്ട്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധിയും പിന്നെ പ്രകൃതിയുടെ അവ്യക്തതയിലുള്ള 3 ഗുണങ്ങളും ഉളവാക്കുന്നുണ്ട്. പിന്നെന്താണ് നമ്മളെ ഇന്ദ്രിയങ്ങൾ, ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന് പറഞ്ഞിട്ടുള്ള ജ്ഞാനേന്ദ്രിയങ്ങളും, പിന്നെ ശബ്ദം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും ഒക്കെ നമ്മളുടെ ശരീരത്തിൽ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ എന്തുണ്ട് വേറെ? മനസ്സ്, ഏറ്റവും ഉത്കൃഷ്ടമായിട്ട് പറയുന്ന മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്. പിന്നെന്താ പറഞ്ഞ മനസ്സ് അടുത്ത ആന്തരികമായതിനാൽ ഇതിനെ ആന്തരിക ഇന്ദ്രിയം എന്ന് പറയാം. ഇങ്ങനെ ഈ ഇന്ദ്രിയങ്ങളും പിന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ, ഗന്ധം, രസം, സ്പർശം, രൂപം, ശബ്ദം, ഇതെല്ലാം കൂടിയിട്ടുള്ള സമൂഹത്തെ നമ്മൾ എന്തെന്ന് പറയാം? കർമ്മക്ഷേത്രം. നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഈ ജീവാത്മാവിന്റെ ലക്ഷണം നമുക്കറിയാം. എങ്ങനെയാണ് ജീവാത്മാവിന്റെ ലക്ഷണം തന്നെ നമുക്കറിയാം? വിശ്വാസം. ആ പ്രജ്ഞയിലാണ് മനസ്സും ബുദ്ധിയും മിഥ്യാഹങ്കാരവും ഈ ഇതിന്റെ ആവിഷ്കാരം, സൂക്ഷ്മ ശരീരത്തിന്റെ ആവിഷ്കാരമാണ്. നമ്മളിപ്പോ ഒരു മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മളുടെ ഈ ബുദ്ധി, മനസ്സ്, മറ്റുള്ള പഞ്ചഭൂതങ്ങളും മുഴുവനും നമ്മളുടെ ഈ പറഞ്ഞ പോലെ പഞ്ചഭൂതങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള നമ്മളെ ശരീരം നമ്മൾ ദഹിപ്പിച്ച് കഴിയുന്നതോടുകൂടി എന്താണ്? അത് അവിടെ തീരാണ്. പക്ഷെ ആ മനസ്സ് ജീവാത്മാവിന്റെ ഒപ്പം പോകുന്നത് എന്താണ്? നമ്മളുടെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അതാണ് നമ്മളുടെ കൂടെ പോകുന്നത്, ആത്മാവിന്റെ കൂടെ പോകുന്നത്. മറ്റേത് നമ്മൾ അവിടെ തന്നെ നശിച്ചു പോകണം, പക്ഷെ ഇത് പോകുന്നു. അപ്പൊ ഈ മനസ്സ് എന്താണ് ചെയ്യുന്നത്? മനസ്സ് പ്ലാൻ ചെയ്ത് വെക്കുകയാണ് ഓരോ കാര്യങ്ങൾ, അല്ലെ? ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സ് പ്ലാൻ ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ എന്താ ചെയ്യണത്? ഇന്ദ്രിയങ്ങൾ വഴി അത് ആസ്വദിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. മനസ്സിങ്ങനെ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് അത് ഇന്ദ്രിയങ്ങളിൽ കൂടെ അതെന്ത് ചെയ്യാൻ നോക്കും? പ്രാവർത്തികമാക്കിയിട്ട് അത് ആസ്വദിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ മനസ്സാണ് എല്ലാതും ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് കൺട്രോൾ ചെയ്യേണ്ടത് എന്തിനെയാണ്? മനസ്സിനെയാണ്. മനസ്സ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതല്ലെങ്കിൽ മനസ്സ് പല രീതിയിലും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് ആ പ്ലാനിങ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നടപ്പിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ച് അത് ആസ്വദിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നാമതായി പറഞ്ഞത് എന്നോട് പറയണം. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളുണ്ട്. പിന്നെ മിഥ്യഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും ഉളവാകുന്നു. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും. അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെട്ട 11 ഇന്ദ്രിയങ്ങൾ, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, സ്പർശം, രൂപം, ശബ്ദം. ഇപ്പൊ പറഞ്ഞു തന്നെ. പിന്നെ അടുത്ത ശ്ലോകം പറയുന്നില്ല, ഇതിൽ വായിക്കാം. അമാനിത്വമതം ഹിത്വാമഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മാവിനിഗ്രഹം ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യമനഹങ്കാര ഏവ ച ജന്മ മൃത്യുജരാ വ്യാധി സുഖദോഷാനുദർശനം ആസക്തിരനഭിഷങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്തത്വമിഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യ യോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്താദേശസേവിക്തമരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർദ്ധ ദർശനം ഏതജ്ഞാനാമിതി പ്രോക്തമജ്ഞാനം യദോന്യഥ. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവരിൽ നിന്നുള്ള മുക്തി, സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവ എല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണെന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, പിന്നെ ഒരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്താണ്? ജ്ഞാനമാണ് പറയണത്. പിന്നെ
പിന്നെ ഇവയല്ലാത്ത നമ്മളതായത് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ കുറെ പറയുന്നുണ്ട് അല്ലെ. അത് മുഴുവനും ചെയ്യുന്നത് എന്താണ്? ജ്ഞാനമാണ്. അല്ലാത്തതിന് എന്താ പറയണത്? അജ്ഞാനം എന്നാണ് പറയുന്നത്. അല്ലാത്തതൊക്കെ അജ്ഞാനമാണ്. ഇപ്പൊ നമ്മള് ഭഗവാനെ കൃഷ്ണാവബോധത്തോടെ ഭക്തിപൂർവ്വ സേവനങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ, എന്തൊക്കെ അറിയാൻ ശ്രമിക്കുന്നുണ്ടോ, അതൊക്കെ നമുക്ക് എന്താണ്? ജ്ഞാനമാണ്. അതിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിനോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. വിനയഭാവത്തോടെ എന്താ പറയാ, സേവന ഭാവത്തോടെ ചെയ്യാൻ ചോദിച്ചുകൊണ്ടിരിക്കും. അതെല്ലാം എന്താണ്? നമ്മളുടെ ജ്ഞാനമാണ്. അല്ലാത്തത് എന്താണ്? അജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ നമ്മള് ജരാമൃത്യു എന്താ പറയാ, ജന്മ മൃത്യു ജരാവ്യാധി നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ജനിച്ച് മൃത്യു വന്നു, ജര വന്നു, വ്യാധി വന്നു. ഇതൊക്കെ ഈ 4 ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണ് അല്ലെ. നമ്മൾ അതിന്റെ യാഥാർത്ഥ്യം നമുക്കറിയാം. ഇത് 4 ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണ് നമ്മൾ എന്തായാലും. അപ്പൊ ഇത് ഓരോ സമയത്തും നമുക്ക് എങ്ങനെയാണ് വരേണ്ടത്? ഓരോ സമയത്തും നമുക്ക് ഓരോ കാര്യങ്ങളുണ്ട് അല്ലെ, കറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്ത്. അപ്പൊ ഓരോന്നിനും നമ്മൾ ആ സമയത്തൊക്കെ നമുക്ക് ഇതൊക്കെ വന്നുകൊണ്ടേയിരിക്കും നമുക്ക്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? കൃഷ്ണാവബോധം പരിശീലിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനങ്ങളിൽ ഏർപ്പെടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മൾ ജനിച്ച പോലെയല്ലല്ലോ. നമ്മൾ ജനിച്ച് നമ്മൾ ഓരോ സമയമുണ്ട് നമുക്ക്. ആദ്യം നമ്മൾ നടക്കാൻ പഠിക്കുന്നില്ല, നമ്മൾ നടന്നു പഠിക്കുന്നു, പിന്നെ ഓടുന്നു. നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്ത് നമ്മൾ വലുതായി. അത് കഴിഞ്ഞ് കുറെ നമ്മളെ കർത്തവ്യങ്ങൾ കുറെ ചെയ്യാനുണ്ടാവും. അത് മുഴുവൻ ചെയ്ത് നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമുക്ക് മരണം സംഭവിക്കുന്നുണ്ടാവും അല്ലെ. പിന്നെ പിന്നെ അതിന് മുന്നേ എങ്ങനെ വരും നമുക്ക്? അല്ലെങ്കിൽ ജന്മം കഴിഞ്ഞു ജരകൾ വരുന്നുണ്ടാവും, പിന്നെ വാർദ്ധക്യങ്ങൾ വരുന്നുണ്ട്, അസുഖങ്ങൾ വരുന്നുണ്ട്, ജ്വരങ്ങൾ വരുന്നുണ്ട്, നമുക്ക് വാർദ്ധക്യം വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ മരണം അടയുന്നുണ്ട്. ഇങ്ങനത്തെ ഓരോ സ്റ്റെപ്പിൽ കൂടെയാണ് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പൊ അതിന്റെ ഇടയിൽ ഇതിനൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? നമുക്ക് മാറ്റാൻ സാധിക്കുന്നില്ല അല്ലെ. ഇതൊക്കെ നമുക്ക് മാറ്റണമെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? കൃഷ്ണാവബോധം നമുക്ക് വളരെ അത്യാവശ്യമാണ് നമ്മുടെ ജീവിതത്തിൽ. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുന്നില്ല, ഇതിൽ നിന്നുള്ള മോചനം നമുക്ക് കിട്ടുന്നുള്ളൂ. നമുക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടാത്ത രീതിയിൽ ഭഗവത് ലോകത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധം ശീലിക്കണം. ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെല്ലാതും സാധിക്കുന്നുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിന് ഏറ്റവും മെയിൻ ആയിട്ട് നമുക്ക് എന്താ വേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. വേറൊരു എക്സാമ്പിൾ കൂടി പറയുകയാണ്. ഇതൊരു ആർട്ടിസ്റ്റ് ആണ് അല്ലെ, ഫിലിം ആർട്ടിസ്റ്റ് ആണ്. നല്ലൊരു പ്രായത്തില് അവരുടെ ഫോട്ടോ എങ്ങനെയായിരുന്നു, അത് കഴിഞ്ഞിട്ട് അവർക്ക് ഏജ്ഡ് വന്നപ്പോ അവരുടെ ഫോട്ടോ എന്താണ്? കാരണം ഇതൊന്നും ശാശ്വതമല്ല. നമ്മൾ എന്നും ഇതൊന്നും നമുക്ക് ശാശ്വതമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിക്ചർ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്നുള്ള പോലെയല്ല നാളെ ഉണ്ടാവണത് അല്ലെ. നമുക്ക് ഇതൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല. സ്ഥിരമായിട്ടുള്ളത് ആര് മാത്രമുള്ള? ഭഗവാൻ മാത്രമാണ് സ്ഥിരമായിട്ടുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ അഭയം പ്രാപിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്. ബാഹ്യവും ആഭ്യന്തരമായിട്ടുള്ള ശൗചവും. ബാഹ്യ ശൗചം കുളി കൊണ്ട് തന്നെ നിറവേറ്റാം. ആഭ്യന്തരമായത് നിരന്തരം കൃഷ്ണസ്മരണയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപമാണ് ഉപാധികൾ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പോ നമുക്ക് ആധ്യാത്മിക ജീവിതത്തിൽ നമുക്കറിയാലോ ഏറ്റവും അത്യാവശ്യം എന്താണ്? ശൗചമാണ്. ശൗചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൃത്തിയാക്കണം അല്ലെ. ബാഹ്യത്തിലും പുറത്തും അകമൊക്കെ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. കുളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരം ശുദ്ധിയാവുന്നുള്ളൂ, മനസ്സ് ശുദ്ധിയാവുന്നില്ല. അതിനാണ് നമ്മൾ പറയുന്നത് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണമെന്ന് നമ്മൾ പറയുന്നത് തന്നെ. കാരണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന നമ്മൾ നമ്മളുടെ ഉള്ളിൽ പരിശുദ്ധീകരിക്കപ്പെടുക ചെയ്യുന്നത്. നമ്മൾ പരിശുദ്ധീകരിച്ചാൽ മാത്രമേ അവിടെ ആര് വന്നിരിക്കുന്നുള്ളൂ? ഭഗവാൻ വന്നിരിക്കുന്നുള്ളൂ. നമ്മളുടെ മനസ്സ് ഇപ്പൊ എങ്ങനെയാണ്? ഫുള്ള് പൊടിയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുക. ഒരു പൊടി പിടിച്ച സ്ഥലത്ത് പോയിരിക്കാൻ നമുക്ക് സാധിക്കുമോ? നന്നായിട്ട് അഴുക്കൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മളോട് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നമ്മളൊന്ന് തുടയ്ക്കും അല്ലെ. തുടച്ച് വൃത്തിയാക്കിയിട്ടായിരിക്കും നമ്മൾ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാനും. നമ്മളുടെ മനസ്സിൽ നമ്മൾ പറഞ്ഞു നമ്മളുടെ ഉള്ളിൽ എന്തുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. ഭഗവാൻ അവിടെ ഇരിക്കുമ്പോ ഭഗവാൻ ശ്വാസം മുട്ടിട്ട് പാടുണ്ടാവില്ല. കാരണം നമ്മൾ കൊടുത്തിരിക്കുന്ന സ്ഥലം എവിടെയാണ്? നമ്മളുടെ സ്ഥലം എങ്ങനത്തെയാണ്? നിറച്ച് അഴുക്കും പൊടിയുള്ള സ്ഥലമാണ്. അപ്പൊ ആ പൊടിയുള്ള സ്ഥലത്ത് ഭഗവാൻ ഇരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ വൃത്തിയാക്കണം നന്നായിട്ട്. അപ്പൊ നല്ല സന്തോഷമായിട്ട് നമുക്ക് ഇരുത്താൻ പറ്റില്ല നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിച്ച്
ഭഗവാന്റെ കഥകൾ കേട്ട് ഭഗവത് സേവനങ്ങൾ ചെയ്ത് നമ്മൾ എങ്ങനെ ആവാൻ ശ്രമിക്കണം? പരിശുദ്ധ ഭക്തന്മാരാവാൻ ശ്രമിക്കണം. പരിശുദ്ധ ഭക്തന്മാരായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താണ്? ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ വന്നിരിക്കും, നമ്മളുടെ അടുത്ത് വന്ന് ഭഗവാൻ ഇരിക്കും. അതിന് ഏറ്റവും അത്യാവശ്യം എന്താണ്? നമ്മളുടെ ഉള്ളിലെ പൊടിപടലങ്ങള്, അഴുക്കുകൾ മാറ്റാന്നുള്ളത് അല്ലേ? നമ്മളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഓരോ ജന്മത്തിലും അനുസരിച്ച് നമുക്ക് ആ ജന്മം കിട്ടണത് തന്നെ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത അല്ലെങ്കിൽ ആ മരണ സമയത്ത് നമ്മൾ ചിന്തിച്ച പ്രവൃത്തികളുടെയും നമ്മളുടെ ചിന്തകളുടെയും അതല്ലെങ്കിൽ നമ്മളുടെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഈ ഒരു ജന്മം തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ആ ജന്മം നമ്മൾക്ക് കിട്ടിയിട്ട് നമ്മൾ അത് എന്ത് ചെയ്യണം? ഭഗവാൻ അവിടെ വന്ന് നല്ല രീതിയിൽ ഭഗവാൻ അവിടെ ഇരുത്താൻ പറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമ്മളുടെ മനസ്സ് എങ്ങനെയാക്കാൻ ശ്രമിക്കണം? പരിശുദ്ധരാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ഭഗവാൻ അവിടെ വന്നിരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. പകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ എന്താ പറഞ്ഞ? സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഇന്ദ്രിയങ്ങളുടെ നാഥനായത് കൊണ്ട് ഭഗവാനെ നമ്മൾ എന്തെന്നും കൂടി പറയുന്നുണ്ട്? നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഭഗവാൻ ആരാണ്? ഋഷികേശനാണ്. ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അർജുനന്റെ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? കൺട്രോൾ ചെയ്യുന്നുണ്ട്, നിയന്ത്രിക്കുന്നുണ്ട് എന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്. ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ഋഷികേശൻ ആയതുകൊണ്ട് ഭഗവാന് അർജുനനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നതിന് നിലനിർത്തി പോരുന്നതിന് സഹായിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ നമ്മളുടെ എന്താ പറഞ്ഞ കാരണം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഭഗവാൻ എല്ലാവരുടെയും എന്താ പറയാ ഭഗവാന്റെ അംശമാണ് നമ്മൾ എല്ലാവരും. അപ്പോ നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്നത് ഫുള്ള് കൺട്രോൾ ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിലാണ്. സകല ജീവജാലങ്ങളെ നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? നമ്മളുടെ എല്ലാ ഗുണത്തിനും അതീതനാണ്. അതേപോലെ തന്നെ എങ്ങനെയാണ്? എല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ യജമാനനും കൂടിയാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ നമ്മളാണെങ്കിലോ ഗുണങ്ങൾക്ക് അധീനനാണ്. നമ്മൾ ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും. നമ്മളുടെ ജന്മം തന്നെ എന്തായിരിക്കാം? ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം. പ്രവർത്തികൾ മുഴുവൻ നമ്മളുടെ അങ്ങനെയായിരിക്കും. ഇപ്പൊ നമ്മള് എന്താ പറയണത്? ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോ പെട്ടെന്ന് നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിപ്പോ പെട്ടെന്ന് ദേഷ്യം വന്നാൽ നമ്മൾ ചീത്ത പറയും. ആ ചീത്ത പറയുന്നത് എന്താണ്? നമ്മൾ ആ ത്രിഗുണങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്ന കാരണം കൊണ്ടാണ് നമുക്ക് ആ രജോ ഗുണം മുൻകൂട്ടി നിൽക്കുക ചെയ്യണത്. കാരണം രജോ ഗുണമുള്ള ഒരു വ്യക്തിയായിരിക്കും പെട്ടെന്ന് അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് ചീത്ത പറയണത്. ആ ചീത്ത എന്തുകൊണ്ടാ അപ്പൊ സംഭവിക്കുന്നത്? ആ വ്യക്തിക്ക് രജോ ഗുണമാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ഒരു ഗുണത്തിന്റെ അടിസ്ഥാനത്തില് നമ്മൾ പറയാണ് ചെയ്യുന്നത്. അത് നമുക്ക് അടുത്ത അധ്യായത്തിൽ ഒന്നുകൂടി വിശദമായിട്ട് പറയും ഗുണങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ നമുക്ക് അതിൽ പറയാം. അപ്പോ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞിട്ടുണ്ട്? ഭഗവാൻ ഇവിടെ എങ്ങനെയാണ്? ഭഗവാൻ നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് അർജുനന്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നു? ഭഗവാന് സാധിക്കുന്നു. കാരണം ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ജ്യോതിഷാമപി തജ്ജ്യോതി ജ്യോതിഷാമപി തജ്ജ്യോതി തസ്മത് തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അദ്ദേഹം എങ്ങനെയാ പറഞ്ഞത്? സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്സാണ്. നമ്മൾ പറയണ്ടായിരുന്നു എത്ര 1000 സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് വന്നാൽ എങ്ങനെയാണോ അത്രയും പ്രകാശമാണ് ആരുടെ എന്ന് പറഞ്ഞു? നമ്മൾ ഭഗവാന്റെ എന്ന് പറഞ്ഞില്ല. അപ്പൊ സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം അതിന്റെയൊക്കെ സ്രോതസ്സാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും
അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഇപ്പൊ നമ്മൾ എല്ലാത്തിന്റെ ലക്ഷ്യം നമുക്ക് എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക എന്നുള്ളത് മാത്രമാണ്. നമ്മൾ ഈ ആത്മസാക്ഷാത്കാരത്തിൽ എത്തണം എന്ന് പറയുന്നതും, നമ്മൾ ഭക്തിയോഗത്തിലൂടെ നമ്മൾ അറിയാൻ ശ്രമിക്കുന്നതും, ജ്ഞാനയോഗത്തിലൂടെ നമ്മൾ അറിയാൻ ശ്രമിക്കുന്നതും, കർമ്മയോഗത്തിലൂടെ നമ്മൾ നോക്കുന്നതൊക്കെ ആരെ കുറിച്ച് തന്നെയാണ്? ഭഗവാനെ കുറിച്ച് തന്നെയാണ്. ഭഗവാനെ കുറിച്ച് അറിയാനാണ് നമ്മൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന ഭഗവാനെ കുറിച്ചിട്ട് അറിയാൻ, ആ ആദിമ പുരുഷനായ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ച് അറിയാനാണ് നമ്മൾ എല്ലാവരും ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസങ്കോസ്യ സത് അസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. എന്താ പറഞ്ഞ? ഭൗതിക പ്രകൃതിയിലെ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താല് അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ജീവാത്മാവ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭൗതിക പ്രകൃതിയില് ആയിട്ട് കൂടുതൽ ഇടപെട്ടിട്ട് എന്ത് ചെയ്തും അതിനനുസരിച്ചുള്ള ജീവിത രീതി കൈക്കൊള്ളും. ആര്? ജീവാത്മാവ്. ഭൗതിക പ്രകൃതിയുമായിട്ട് കണക്ഷൻ ആയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു ജീവിത രീതിയാണ് ആര് കൈക്കൊള്ളുന്നത്? ജീവാത്മാവ് കൈക്കൊള്ളുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അങ്ങനെ അതിനനുസരിച്ച് ഇപ്പൊ നമ്മള് എങ്ങനത്തെ അവരാണ്ട് കൂട്ടുകൂടുന്നത്? ഇപ്പൊ നമ്മൾ നല്ല കുട്ടികളായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ, നന്നായിട്ട് പഠിക്കണ നല്ല സ്വഭാവത്തിലുള്ള കുട്ടികളായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാൽ എന്താ ഗുണം ഉണ്ടാവുന്നത്? നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോ നമ്മൾ അവരെ കൂടെ കുറെ നാൾ അവരായിട്ട് നിന്ന് വരുമ്പോ അവർ ചെയ്യണ പോലെയൊക്കെ നമ്മൾ ചെയ്യും. അതായത് നമ്മൾ അവരുടെ സ്വഭാവം നമ്മളിൽ കൂടി സ്വാധീനിക്കും. അപ്പൊ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നു. രാവിലെ നേരത്തെ എണീറ്റ് നമ്മൾ പഠിക്കാനുള്ളതൊക്കെ പഠിച്ച്, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള പ്രവർത്തികളൊക്കെ ചെയ്ത്, ഒരാളോട് തല്ലൊന്നും പിടിക്കാതെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നിൽക്കുക. അതായത് നമ്മൾ അവരെ ഫുള്ള് അഡോപ്റ്റ് ചെയ്യും നമ്മൾ, അല്ലെ? അതേ സ്ഥാനത്ത് തിരിച്ച് പൊട്ട സ്വഭാവമുള്ളൊരു കൂട്ടാണ് നമ്മൾ പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, അവരെന്താണ് ചെയ്യുന്നത്? പോണവരെ വഴി വരുന്നവരൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന, കള്ള് കുടിക്കുന്ന, ഇഷ്ടമുള്ള സമയത്ത് കിടന്നുറങ്ങുക. അതായത് ഒരു കൺട്രോൾ ഇല്ലാത്തൊരു സിസ്റ്റം ഇല്ലാത്തൊരു ജീവിതം നയിക്കായിരിക്കും അവർ. ഒരു കൺട്രോൾ ഇല്ലാത്ത ഒരു അടുക്കും ചിട്ടയില്ലാത്ത രീതിയിലായിരിക്കും അവർ ജീവിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ എന്താണ്? അതിനെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിൽ നമ്മളെ സ്വഭാവമാവും. അപ്പൊ നമ്മളുടെ സമ്പർക്കം എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ സ്വഭാവത്തില് മാറ്റം വരും. അപ്പൊ അതനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? അടുത്ത ജന്മം നമുക്ക് കിട്ടുന്നത്. നാനാ യോനികളിലെ ജീവനായിട്ട് നമ്മൾ ജനിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ച്, നമ്മൾ ആരെ കൂടെയാണോ കൂടുതൽ ഇടപഴകുന്നത്, അപ്പൊ നമ്മളുടെ ചിന്താഗതികൾ അതിനനുസരിച്ച് വരും. നമ്മൾ അപ്പൊ അതിനനുസരിച്ച് പ്രവർത്തിക്കും. അപ്പോ സ്വാഭാവികമായിട്ട് എന്താണ്? അടുത്ത ജന്മം നമുക്ക് അങ്ങനത്തെ രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം നമ്മള് ഒന്നും ചിന്തിക്കുന്നില്ല, നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരായിട്ടാണ് നമ്മൾ കൂട്ടുകൂടുന്നത്, എപ്പോഴും സംസാരിക്കുന്നത് അങ്ങനത്തെ വിഷയങ്ങളാണ്. അതായത് ഭക്തന്മാരായിട്ട് നമ്മൾ കൂട്ടുകൂടുന്നു, എപ്പോഴും സത്സംഗത്തിൽ പോകുന്നു, നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതായിട്ടാണ് കൂട്ടുകൂട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അടുത്ത ജന്മം അവർ എങ്ങനെയായിരിക്കും വരുന്നത്? ഭക്തന്മാരായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. കാരണം അവർ ചെറുപ്പത്തിലെ തന്നെ നല്ല വൈഷ്ണവരുടെ കുടുംബത്തിലായിരിക്കും ജനിക്കുന്നുണ്ടാവുക. ചെറുപ്രായത്തിലെ തൊട്ട് അവർക്ക് എന്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും? ഭക്തി പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. കാരണം അവര് എങ്ങനെയുള്ളവരായിട്ടാണ് സമ്പർക്കം ഉണ്ടായിട്ടുള്ളത്? നല്ല വ്യക്തികളുമായിട്ട്. അതേപോലെ തന്നെ നമ്മളോട് പറയണത്, ഭൗതിക പ്രകൃതിയായിട്ടുള്ള സമ്പർക്കം കൊണ്ട് എന്ത് ചെയ്യും? ഈ ത്രിഗുണങ്ങള് ജീവാത്മാവിനെ ബാധിക്കും. നമ്മള് ഇതിനെ ബാധിച്ചുകൊണ്ട് എന്ത് ചെയ്യും? ജീവാത്മാവ് അതിനനുസരിച്ച് ഓരോ തീരുമാനങ്ങൾ എടുക്കും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ആ തീരുമാനത്തിന്റെ പ്രവർത്തനം അനുസരിച്ച് എന്ത് ചെയ്യേണ്ടി വരും? അതനുസരിച്ചുള്ള ഒരു ജീവിതം, അതായത് ഒരു അടുത്ത ജന്മം എടുക്കേണ്ടി വരും. അതിനനുസരിച്ചുള്ള ഒരു ജന്മം എടുക്കേണ്ടി വരും.
നല്ല നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞ് നമ്മൾ ഓട്ടോമാറ്റിക്കലി എങ്ങോട്ട് പോകും? നമ്മൾ ഉയർന്ന ലോകങ്ങളിലേക്ക് പോകും. നമ്മളിപ്പോ ജനിച്ചതിനേക്കാളും നല്ലൊരു ഉയർന്ന മെച്ചപ്പെട്ട യോനിയിൽ നമുക്ക് ജനിക്കാനായിട്ട് സാധിക്കും. അതെല്ലാം നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ കുറെ മൃഗങ്ങളൊക്കെ ഉപദ്രവിച്ച് നമ്മൾ സമൂഹത്തിന് പല ദോഷങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഒട്ടും നല്ലൊരു വ്യക്തിയല്ലായിരുന്നെങ്കിൽ നമ്മൾ മരിക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ഇതേപോലെ തന്നെ ജീവാത്മാവ് നമ്മൾ കൊണ്ടുപോകുമ്പോ നമ്മൾക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നില്ല, നമുക്ക് നല്ലൊരു ജന്മം നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ചിലപ്പോ ഭയങ്കര മോശം ജന്മത്തില് താഴ്ന്ന യോനില് മൃഗങ്ങളായിട്ടോ അപ്പൊ അങ്ങനത്തെ ഒക്കെ രീതിയിൽ എന്തെങ്കിലും രീതിയിൽ നമ്മൾ ജനിക്കേണ്ടതായിട്ടൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ പിറവിയെടുക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ അപ്പൊ എന്തിനെ ഡിപ്പെൻഡ് ചെയ്താ നിൽക്കുന്നത്? നമ്മളെ സ്വഭാവത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള നമ്മളെ കണക്ഷൻ അനുസരിച്ച് നമ്മള് നല്ല രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ അതിനായിട്ടുള്ള ഒരു ബന്ധത്തിനനുസരിച്ച് ആ കണക്ഷൻ അനുസരിച്ച് നമ്മളില് മാറ്റങ്ങൾ ഉണ്ടാവും. പറയുന്നത് ഇപ്പൊ കണ്ടില്ലേ, ഒരു മനുഷ്യൻ ഒരാളാണല്ലേ, അയാൾ കഴിക്കുന്ന ഭക്ഷണം എന്താണ്? ഈ നോൺ വെജും ഇതൊക്കെ കഴിച്ച് പന്നിയിറച്ചി പന്നിയും അതൊക്കെ അങ്ങനത്തെ കുറെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞതാണ്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എത്രയോ പെർസെന്റേജ് നമുക്ക് എന്താണ്, അത് നമുക്ക് നമ്മളുടെ ഉള്ളിൽ അതിന്റെ അവബോധം നമ്മളിൽ എത്തുന്നുണ്ട്. നമ്മളിപ്പോ സസ്യം മാത്രം കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ഇപ്പൊ നമ്മള് എന്താ പറയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോൺ വെജ് കഴിക്കുന്ന വ്യക്തികൾക്ക് പൊതുവെ ദേഷ്യം കൂടുതലായിരിക്കും. പച്ചക്കറി ഉപയോഗിക്കുന്നവര്, സസ്യഭുക്കുകൾ, പച്ചക്കറികള്, പഴം, പച്ചക്കറി, പാലൊക്കെ ദേഷ്യം പൊതുവെ കുറവായിരിക്കും. ശാന്ത സ്വഭാവമായിരിക്കും അവരിൽ ഉണ്ടാവുന്നത്. അതിന്റെ റീസൺ എന്താ പറയണത്? കാരണം അവര് കഴിക്കുന്ന എന്താണ്, സാത്വികമായിട്ടുള്ള ഭക്ഷണമാണ് അല്ലെ. പറഞ്ഞ പോലെ തന്നെ പച്ചക്കറികള്, ഫ്രൂട്ട്സ്, പഴം, പാല് ഇതൊക്കെ കഴിക്കുന്നത്. അപ്പൊ അവര് എപ്പോഴും അവരുടെ മൈൻഡ് ഭയങ്കര കാമായിരിക്കും, ഭയങ്കര ശാന്തായിരിക്കും. അപ്പൊ അവര് അധികം പെട്ടെന്ന് അങ്ങോട്ട് ജമ്പ് ചെയ്ത് ദേഷ്യം കാണിക്കാത്ത ഒരു സ്വഭാവ പ്രകൃതി ആയിരിക്കും അവരുടെ ഉണ്ടാവുക. ശാന്ത സ്വഭാവം അവരിൽ ഉണ്ടാവാം. നേരെ തിരിച്ച് കഴിക്കുന്ന ഫുഡ് മുഴുവനും എങ്ങനെയാണെങ്കിൽ നോൺ വെജ് ആണ്. കാണുന്ന കോഴീനെ എന്താ പറയാ മുറിച്ചിട്ട് കഴിക്കുക, താറാവിനെ മുറിച്ചിട്ട് കഴിക്കുക, പിന്നെ അതേപോലെ തന്നെ എന്തൊക്കെയുണ്ടോ മൃഗങ്ങള് ആയിട്ടുള്ളത് അതിനൊക്കെ മുറിച്ച് കഴിച്ചുകൊണ്ടാണ് നമ്മളെ ജീവിതം നയിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു 10 ദിവസം അവരെ കൂടെ കാണാൻ, അവരെ നിരീക്ഷിക്കാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാകാൻ എന്താണ് അവരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം നമുക്ക് കാണാൻ പറ്റും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ശരിക്കും ഒരു മൃഗീയ സ്വഭാവം അവരിലും വരുന്നുണ്ട്. കാരണം അവര് ഭക്ഷണത്തിലും അങ്ങനത്തെ കഴിക്കുന്നത് അല്ലെ, കാരണം നോൺ വെജ് ആണ് കഴിക്കുന്നത്, മൃഗങ്ങളെ കൊന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിലൊരു പൈശിക സ്വഭാവം നമ്മൾ അറിയാതെ വരുന്നത്. നമുക്ക് നമ്മളുടെ സഹജീവികളോട് നമുക്ക് എന്ത് കാണുന്നില്ല, കരുണ കാണുന്നുണ്ടാവില്ല അവരുടെ അടുത്ത് നമുക്ക്. അപ്പൊ നമ്മളിൽ ഉണ്ടാകുന്ന ഒരു മാറ്റമാണ് ഭക്ഷണം നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ആ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എത്രയോ പെർസെന്റേജ് നമ്മളുടെ ഉള്ളിൽ അതിന്റെ അവബോധം കൂടി കയറിപ്പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സാത്വികമായിട്ടുള്ള ഫുഡുകൾ തന്നെ കഴിക്കാനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവും ആയേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മുട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. അത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അതീതനാണെന്ന് അത്ര സത്യം. അപ്പോ നമുക്കറിയാം ഈ ജീവാത്മാവ് ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും എന്തുണ്ട്? ജനന മരണങ്ങളുണ്ട്. അതായത് ഭഗവാന്റെ ഗോലോക വൃന്ദാവൻ ഒഴികെയുള്ള ബാക്കി 14 ലോകങ്ങളും, ഗോലോക വൃന്ദാവനത്തിലല്ലാതെ ബാക്കി എല്ലാ ലോകങ്ങളും എന്തുണ്ട്? വീണ്ടും ജനനം വരുന്നുണ്ട്. നമുക്കൊക്കെ എല്ലാവർക്കും ജനനം വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോ അവർ ജനിക്കുമ്പോ എന്താണ്? ചിലപ്പോ ദേവനായിട്ട് ജനിക്കാം, ചിലപ്പോ അസുരനായിട്ട് ജനിക്കാം, ചിലപ്പോ മൃഗങ്ങളായിട്ട് ജനിക്കാം, പുഴുവായിട്ട് ജനിക്കാം, പക്ഷിയായിട്ട് ജനിക്കാം. ഇങ്ങനെ പല രീതിയിലും അതിന്റെ ജീവാത്മാവ് വരാനായിട്ട് വരുന്ന പറഞ്ഞു. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നമുക്കത് ജീവാത്മാവ് വരാം. അത് നമുക്ക് അറിയില്ല ആരുടെ ആയിട്ടാണ് വരുന്നത്, ആരാത്മാവായിട്ട് എങ്ങനെയാണ് വരുന്നത് നമുക്ക് മനസ്സിലാവില്ല അല്ലെ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ചാണ് ഇത് മുഴുവനും തീരുമാനിക്കപ്പെടുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് അതിനനുസരിച്ച് ജനിക്കാനായിട്ട് സാധിക്കും. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മുട്ടയായി പോലും ചിലപ്പോൾ പിറന്നു വരും. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ജന്മം എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന്. അപ്പൊ എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും തന്റെ സാഹചര്യങ്ങളുടെ ഉത്തരവാദിത്തം മുഴുവൻ ആർക്ക് തന്നെയാണെന്നാണ് ജീവാത്മാവിന്റെ വിചാരം. ഈ
ജീവാത്മാവ് വിചാരിക്കുകയാണ് തനിക്ക് തന്നെയാണ് ഇതിന്റെ ഒക്കെ ഫുള്ള് റെസ്പോൺസിബിലിറ്റി തനിക്കാണെന്നാണ് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് എന്നതാണ് സത്യം. അപ്പൊ ഭൗതിക പ്രകൃതിക്ക് അതീതനായിട്ടാണ് എല്ലാതും നടക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അറിയാം ഇതെന്താണ്, ഇപ്പോ ഇതിന്റെ ഫുള്ള് റെസ്പോൺസിബിലിറ്റി ആർക്കാണ്, എനിക്കാണെന്നുള്ളത് മനസ്സിലാവും. ഇപ്പൊ നമ്മള് എങ്ങനെ എന്ത് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യുമ്പോഴപ്പോ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്, നമ്മൾ ജീവാത്മാവ് എങ്ങനെയാണ്, ജീവാത്മാവിന് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല, പക്ഷെ ശരീരം കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ എന്നിട്ട്. അപ്പൊ നമ്മൾ ഭൗതിക പ്രകൃതിക്ക് അതീതനായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. അതായത് നമ്മള് ഭഗവാനിന്റെ അംശമാണെന്നും ഭഗവാനാണ് നമ്മളെ കൺട്രോൾ ചെയ്യണമെന്നും ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോഭിജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ എന്താ പറഞ്ഞ, ഭൗതിക പ്രകൃതി, ജീവസത്ത, പിന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അപ്പൊ ഭൗതിക പ്രകൃതിയെയും പിന്നെ ജീവാത്മാവിനെയും ത്രിഗുണങ്ങളെയും കുറിച്ച് അറിയുന്നവര് വിശദമായിട്ട് അവർ തമ്മിൽ എന്തുണ്ട്, കണക്ഷൻ ഉണ്ട് അല്ലെ. ഇത് വിശദമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് എന്ത് ലഭിക്കുന്ന പറഞ്ഞാൽ അവർക്ക് മോക്ഷം ലഭിക്കും. അവർക്ക് വീണ്ടും എങ്ങനെ വരുന്നില്ല, അവർക്ക് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഇത് മൂന്നും തമ്മിൽ ബന്ധമുണ്ടെന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. അവര് എന്താ പറഞ്ഞ, ഭൗതിക പ്രകൃതിയിലേക്ക് തിരിച്ചു വരാനായിട്ട് അവരെന്ത് ചെയ്യുന്നില്ല, നിർബന്ധിക്കുന്നില്ല. അവർക്ക് അവിടെ പ്രവേശിക്കാൻ ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷന്റെ ധാമത്തിലോട്ട് പ്രവേശിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്ക്, വീണ്ടും ജന്മ മൃത്യുചരാവ്യാധിയിൽ പെട്ട് നടക്ക വേണ്ടി വരുന്നില്ല. അവര് ഭഗവാനിലേക്ക് അഭയം പ്രാപിച്ചവർ തന്നെയാണല്ലേ. അപ്പൊ അതുകൊണ്ട് അവർക്ക് വീണ്ടും ജന്മിക്കേണ്ടി വരുന്നില്ല. അപ്പൊ പറയുന്നത് എന്താണ്, നമ്മളുടെ അടുത്ത് ഈ ഭൗതിക പ്രകൃതിയെയും ജീവസത്തിയെയും ഇതുപോലെ തന്നെ ഇതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് അറിഞ്ഞവർക്ക് നിശ്ചയമായിട്ട് എന്ത് ലഭിക്കും, മോക്ഷം ലഭിക്കും. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവൻ എത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇനി ആരാണ് എന്ത് പറഞ്ഞത്, അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്, ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ്, പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനമകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ ആരാണ്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ആരാ ചെയ്യുന്നത്, ശരീരമാണ്. അപ്പൊ ശരീരമല്ല ആത്മാവാണ് ചെയ്യുന്നത് നമ്മൾ എപ്പോഴാ പറയണത്, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോ നമുക്ക് മനസ്സിലാവോ ഇത് ഫുള്ള് വന്നിട്ടില്ലല്ലോ, അപ്പൊ അതെന്താണ്, മെയിൻ ആയിട്ടുള്ള പാർട്ടായിരിക്കില്ല, ചെറിയ പാർട്ടായിരിക്കും, നമുക്ക് മനസ്സിലാവും. അപ്പൊ അതേപോലെ തന്നെ നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും നോക്കുമ്പോ ആത്മാവിന് എന്താ മനസ്സിലാവുന്നത്, ശരീരമല്ലത് ഇതൊന്നും ചെയ്യുന്നത്, ശരീരത്തിന് ഇതിനൊന്നും ആവശ്യമില്ല എന്നുള്ളത് ആത്മാവിന് മനസ്സിലാകാനായിട്ട് സാധിക്കും. യഥാ പ്രകാശയത്യേക കൃത്സ്നം ലോകാമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃത്സ്നം പ്രകാശയതി ഭാരതപുത്ര. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ച് പരത്തുന്നത് പോലെ ഈ ഭൗതിക ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എന്താ പറയുന്ന, ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, സൂര്യൻ എങ്ങനെയാണോ വിശ്വത്തിലെങ്ങും ഇരുന്നു കൊണ്ട് വെളിച്ചം പരത്തുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ ജീവാത്മാവിന്റെ വിചാരം എന്താണ്, ജീവാത്മാവ് പറയുന്നതിനനുസരിച്ചാണ് ശരീരം പ്രവർത്തിക്കുന്നതെന്നാണ് ആര് ചിന്തിക്കുന്നത്, ജീവാത്മാവ് ചിന്തിക്കുന്നത്. അപ്പൊ ജീവാത്മാവ് അതിനനുസരിച്ചാണ് ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ജീവാത്മാവ് പറയുന്നതിനനുസരിച്ചല്ല ഒന്നും നടക്കുന്നതല്ല. മനസ്സ് എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചാണോ ഒക്കെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു അവബോധത്തിലേക്ക് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത് ഇരുന്നിട്ട് അപ്പൊ ഒക്കെ. പക്ഷെ ജീവാത്മാവ് ചിന്തിക്കുന്നതാണ്, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ആ ഒരു രീതിയിലാണ് പ്രകാശം ഉണ്ടാക്കണെന്നാണ് ചിന്തിക്കുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സൂര്യന്റെ ഉദാഹരണം പറയുന്നില്ല, അതേപോലെ തന്നെ ഇവിടെ പറയാണ് ജീവാത്മാവ് ശരിക്കും അങ്ങനെ വെച്ചിരിക്കുന്നത്. ശരീരത്തിന്റെ ജീവാത്മാവ് ശരിക്കും എന്താണ്? ആധ്യാത്മികമാണ് അല്ലെ ജീവാത്മാവ്. ഇപ്പൊ നമ്മളെ പരമപുരുഷന്റെ പോലെ തന്നെ പരമാത്മാവ് പോലെ തന്നെ പരമാത്മാവിന് എന്താണ്? പരമാത്മാവിന് എല്ലാവരെയും അറിയാനായിട്ട് സാധിക്കും. കാരണം ജീവാത്മാവിനും ഓരോരുത്തരുടെ ശരീരത്തിനുള്ളിൽ ഇരിക്കുന്ന ജീവാത്മാവിനെ അറിയാൻ ആർക്ക് സാധിക്കുന്നുണ്ട്? പരമാത്മാവിന് സാധിക്കുന്നുണ്ട്. പക്ഷെ ജീവാത്മാവിന് ഓരോ ശരീരത്തിൽ ഇരിക്കുന്ന അവരെ മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ, മറ്റുള്ളവരെ അറിയില്ല. എല്ലാതും വ്യത്യസ്തമാണ്. പക്ഷെ എങ്കിലും ജീവാത്മാവ് എന്താണ്? ആധ്യാത്മികമാണ്. പക്ഷെ ശരീരം എന്താണ്? ശരീരം 24 ഈ മൂലകങ്ങളെ കൊണ്ട്, നമ്മൾ ഈ പറഞ്ഞ മൂലകങ്ങൾ കൊണ്ടാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്? ശരീരം ഉണ്ടായിരിക്കുന്നത്. ശരീരബോധത്തിൽ നിന്ന് നമ്മൾ എന്ത് വേണം? നമ്മൾ ഉണരണം. നമ്മൾ അത് ഉയർന്നു എഴുന്നേറ്റ് വന്നാൽ മാത്രമേ നമുക്ക് സാധിക്കുന്നുള്ളൂ ശരീരത്തിൽ നിന്ന്. നമ്മുടെ അവബോധം നമുക്ക് അതിന് എന്താവണം? ശരിയാവണം. നമ്മളുടെ അവബോധം ശരിയായാൽ മാത്രമേ നമുക്ക് എന്തിൽ നിന്ന് ഉണരാൻ സാധിക്കുന്നുള്ളൂ? ഈ ശരീരബോധത്തിൽ നിന്ന് ഉണർത്തെഴുന്നേൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളൂ. അങ്ങനെ നമുക്ക് ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് നമുക്ക് കൃഷ്ണ കോൺഷ്യസിൽ നമുക്ക് ഉണ്ടാവണം. ഭക്തിയുഗ സേവനങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ശരീരബോധത്തിൽ നിന്ന് നമ്മൾ ഉയരുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. നമ്മൾ ഈ പറഞ്ഞ പോലെ കർമ്മയോഗവും ജ്ഞാനയോഗവും ഭക്തിയോഗവും ഒക്കെ നമ്മൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് മനസ്സിലാവണം നമ്മള് ശരീരമല്ല, നമ്മൾ ആത്മാവാണ് നമുക്ക് മനസ്സിലാവണം. അപ്പോ നമ്മളുടെ ലക്ഷ്യം എന്താണ്? ഭഗവത് ലോക പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. ഭഗവത് സേവനങ്ങൾ ചെയ്യുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് സ്വായത്തമാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ആ ശരീരബോധത്തിൽ നിന്ന് നമ്മളിപ്പോ ഒരു ഭക്ഷണം കഴിക്കുമ്പോ നമുക്ക് നല്ല ടേസ്റ്റ് തോന്നി, അപ്പൊ നമ്മൾ എന്താ പറയണത്? നല്ല ടേസ്റ്റ് ഉള്ള ഭക്ഷണം. കാരണം നമ്മളെ ശരീരം ആസ്വദിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ജീവാത്മാവിനെയാണ് ബാധിക്കുന്നത്, നമുക്ക് അത് മനസ്സിലാകുന്നില്ല. പക്ഷെ നമ്മളെ ശരീരം അത് ആസ്വദിക്കുന്നു. നമ്മളെ ശരീരത്തിലെ നാവ് എന്നുള്ളൊരു ഇന്ദ്രിയത്തില് കിട്ടുന്ന ഒരു സംതൃപ്തിയാണ് നമ്മൾ പറയുന്നത് ഇരുന്നിട്ട്. നമ്മളെ ശരീരം അത് ആസ്വദിക്കുക ചെയ്യുന്നത്. ഇപ്പൊ ശരിക്കും ജീവാത്മാവും പരമാത്മാവും ജീവാത്മാവും ശരീരവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലെ. നമുക്കറിയാം ജീവാത്മാവും ശരീരം ശരീരമല്ല, നമ്മൾ ആത്മാവാണെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പോകുമ്പോ ആത്മാവ് പോണെന്നാണ് നമ്മൾ പറയാ, നമ്മൾ പോണെന്നാ പറയാ. ഇപ്പൊ ഞാൻ അതിൽ നടന്നു പോയി കഴിഞ്ഞത് ആ മാതാജി പോണെന്ന് പറഞ്ഞു എന്റെ പേരെടുത്തിട്ട് നമ്മൾ പറയില്ലേ. പക്ഷെ സത്യത്തില് എന്താണത്? നമ്മളുടെ ഉള്ളിലായ ആ ജീവാത്മാവാണ്. ആ ജീവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുമോ? നമുക്ക് ഇല്ല. കാരണം നമ്മളുടെ ഉള്ളിലത്തെ ആത്മാവ് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒറ്റയ്ക്ക് പോകാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. കാരണം അതുവരെ നമുക്കത് പ്രവർത്തിക്കുന്നുള്ളൂ. പക്ഷെ എങ്കിലും നമ്മൾ പറയുമ്പോ എങ്ങനെയാ പറയുന്നത്? ആ ശരീരത്തിനെ കൊണ്ട് നമ്മളത് പറയുക ചെയ്യുന്നത് ഇരുന്നിട്ട്. ഇപ്പൊ നമ്മളൊരു വണ്ടിയിൽ പോണ പോലെ, നമ്മളിപ്പോ ഒരു കാറിൽ പോവാണെങ്കിൽ നമ്മള് എന്താ പറയുന്നത്? ആ കാറ് പോയി എന്നല്ല പറയാ. ഞാനിപ്പോ ഒരു വണ്ടിയിൽ പോണെങ്കിൽ പറയുന്നത് ആ മാതാച്ചി പോയി എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ആ കാറ് നമ്മളായിട്ടാണ് പറയുന്നത് ഇരുന്നിട്ട്. അല്ലാണ്ട് നമ്മൾ പോയി എന്നല്ല പറയുന്നത് അവിടെ ഇരുന്നിട്ട്. കാറ് പോയി എന്നല്ല പറയണത്, നമ്മൾ പോയി എന്നാ പറയുന്നത് ഇരുന്നിട്ട്. അതാണ് വ്യത്യാസം വരുന്നത് ഇരുന്നിട്ട് നമുക്ക്. അപ്പോ ജീവാത്മാവ് എന്താ പറയുക? ജീവാത്മാവ് ആ ശരീരത്തില് ജീവാത്മാവിന്റെ അവബോധത്താൽ അത് പ്രകാശാക്കിക്കൊണ്ടിരിക്കുക ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ചെയ്യിച്ചുകൊണ്ടേയിരിക്കും, അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതനുസരിച്ച് വീണ്ടും നമുക്ക് എന്ത് വേണ്ടി വരും? അടുത്ത ജന്മം നമുക്ക് എടുക്കേണ്ടി വരും. അത് ചിലപ്പോൾ നല്ല ജന്മമാവാം, ചിലപ്പോൾ കെട്ട ജന്മങ്ങളായിരിക്കും. നമുക്ക് അറിയാൻ സാധിക്കില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ച് മാത്രമേ അത് നടക്കുന്നുള്ളൂ ഇരുന്നിട്ട്. അപ്പൊ നമ്മള് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ നമ്മളോട് പറയാണ്, ഇപ്പൊ ഒരു കത്തി, ഇതൊരു കത്തി, ഇപ്പൊ ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്താണ്? അത് ചിലപ്പോൾ ആരെങ്കിലും കൊല്ലാനായിട്ട് അയാൾ ഉപയോഗിക്കുന്നുണ്ടാവും. അതായത് ഒരു വീട്ടിൽ കയറി മോഷണം നടത്താനായിട്ട് അവിടുത്തെ അച്ഛന്റെ അമ്മയുടെ കയ്യിൽ കുറെ സ്വർണ്ണുണ്ട്, കുറെ പൈസ ഉണ്ടെങ്കിൽ എന്താണ് അവരെ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ അവരെ കൊന്നുകൊണ്ട് ആ കത്തി ഉപയോഗിച്ചിട്ട് അവരെ കൊന്നുകൊണ്ട് എന്ത് ചെയ്യും? അവിടെ ഇരിക്കുന്ന സ്വർണ്ണവും പൈസയൊക്കെ എടുക്കാനായിട്ട് ആ കള്ളൻ ഉപയോഗിക്കും. നേരെ മറിച്ച് ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ ഒരു കത്തി കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അയാൾ അത് ഉപയോഗിക്കുന്നത്.
ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ പോണ ഒരു ഡോക്ടർ, ഒരു സർജൻ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അത് കത്തി കിട്ടി കഴിഞ്ഞാൽ ആ കത്തി കൊണ്ട് അയാൾ ആ പേഷ്യന്റിന്റെ ശരീരം കീറുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഒരു പേഷ്യന്റിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പൊ ആ കത്തിയുടെ ഉപയോഗം രണ്ട് സ്ഥലത്തും രണ്ട് തരത്തിലാണ്. ഇവിടെ ഈ ജീവാത്മാവ് ആ കത്തി ശരീരം കൊണ്ട് എന്താ ചെയ്യിപ്പിക്കുന്നത്? ഒരാളുടെ ജീവൻ രക്ഷിപ്പിക്കുക ചെയ്യുന്നത്. കാരണം അയാളുടെ അവബോധം എന്താണ്? ആ ഡോക്ടറുടെ അവബോധം എന്താണ്? ആ വ്യക്തിയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ആ ഡോക്ടറുടെ മനസ്സിലുള്ളത് അല്ലെ? അതുകൊണ്ട് ആ മനസ്സിൽ ആ വ്യക്തിയുടെ ജീവൻ രക്ഷിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് കാരണം തന്നെ ശരീരം അതിനു വേണ്ടി പ്രവർത്തിക്കും. തിരിച്ച് ഒരു കള്ളന്റെ മനസ്സ് എങ്ങനെയാണ്? കള്ളന്റെ മനസ്സിലുള്ള അവബോധം, കള്ളന്റെ അവബോധം എന്താണ്? ഇവരിൽ നിന്ന് കിട്ടാവുന്നത്ര സ്വർണവും പൈസയും പിടിച്ചെടുക്കണം, പ്ലസ് ഇവരെന്ത് ചെയ്യാൻ പാടില്ല? നാളെ തന്നെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പൊ അവരെന്ത് ചെയ്യണം? അവരെ കൊല്ലണം എന്നാണ് കള്ളന്റെ മനസ്സിലുള്ളത്. അപ്പൊ കള്ളന്റെ മനസ്സ് അങ്ങനെ ആയതുകൊണ്ട് എന്ത് ചെയ്യും? ആ മനസ്സ് ശരീരത്തിനെ എന്ത് ചെയ്യാൻ പ്രേരിപ്പിക്കും? കൊലക്കുറ്റം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക. അപ്പൊ കൊല ചെയ്യാനായിട്ട് ആ കത്തി കൊണ്ട് അവരെ കൊത്താനായിട്ടാണ് പ്രേരിപ്പിക്കുക, അവരെ കീറി കൊല്ലാനാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സിന്റെ ഒരു വ്യത്യാസമാണ് പറയുന്നത്. നമ്മള് ആ ഒരു അവബോധം നമ്മൾ എങ്ങനെ സ്വാധീനിക്കുന്നു? ഒരു ഡോക്ടർ ആണെങ്കിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ അത് ഉപയോഗിക്കും, ഒരു കള്ളനാണെങ്കിൽ ഒരാളത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പൊ ആ ഒരു അവബോധത്തിന്റെ ഒരു പ്രാധാന്യമാണ് നമുക്കതിന് മനസ്സിലാക്കുന്നത്. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദൂര്യാന്തി തേ പരം. ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോ ശരീരത്തിനെ അറിയുന്നവർ, അപ്പൊ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനും ക്ഷേത്രത്തെക്കുറിച്ചും ശരീരത്തെക്കുറിച്ചും ക്ഷേത്രത്തിനെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കാന്ന് പറഞ്ഞ എന്താണ്? നമുക്ക് ഇതിനുള്ള ഒരു വഴി എന്താണ്? ഭഗവാനെ കുറിച്ചിട്ട് അറിയാന്നുള്ളതാണ്. അപ്പൊ ജ്ഞാനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനത്തിലൂടെ ആ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അജ്ഞാനം നീക്കാൻ നമ്മൾ ശ്രമിക്കണം. ജ്ഞാനത്തിലൂടെ ഭഗവാനെ കുറിച്ചിട്ട് അറിയാൻ ശ്രമിക്കണം. അജ്ഞാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എക്സ്ക്യൂസ് ആണ് സത്യത്തിൽ അല്ലെ? നമുക്കൊരു കാര്യം അറിയില്ല എന്ന് പറയുന്നേക്കാളും നമുക്കത് അറിയാൻ നമുക്ക് ശ്രമിക്കാൻ പല വഴികളിൽ നമുക്ക് ഉണ്ടാവും. നമുക്കത് ആഗ്രഹമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടാന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമുക്കത് അറിയില്ല, ആ ഒരു അജ്ഞാനം നമുക്കവിടെ വരുന്നത്. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ മാറ്റിക്കളഞ്ഞുകൊണ്ട് ആ അജ്ഞാനത്തെ നമ്മൾ നീക്കിയിട്ട് എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ ജ്ഞാനത്തെ നേടാനായിട്ട് നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം. അതായത് ഇപ്പൊ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു, ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു. അർജുനൻ തുടക്കത്തിൽ നമ്മൾ കണ്ടു, അർജുനൻ ഭയങ്കര കൺഫ്യൂഷൻ സ്റ്റേജിലായിരുന്നു. അർജുനൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. എല്ലാവരോടുമുള്ള എന്താണ് സ്നേഹവും കരുണയും ദയൊക്കെയാണ് അർജുനന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അത് കാരണം അർജുനനൊന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ നിന്ന് അർജുനൻ എന്തിലേക്ക് എത്തി? അർജുനന് ജ്ഞാനം കിട്ടി തുടങ്ങി. അർജുനൻ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ചു. അങ്ങനെ അർജുനൻ ഭഗവാൻ ആരാണെന്ന് വരെ അറിയാനായിട്ട് അർജുനന് സാധിച്ചു. അതെന്തുകൊണ്ടാണ്? അർജുനന് ആ ജ്ഞാനം കിട്ടിയത് കൊണ്ടാണ് അല്ലെ? അജ്ഞാനത്തെ മാറ്റാൻ അർജുനന് സാധിച്ചു ഭഗവാന്റെ കാരുണ്യം കൊണ്ട്. ഭഗവാന്റെ സഹായത്തോടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. ഭഗവത്ഗീത എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു, അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇതൊക്കെ, ഭഗവാന്റെ വാണിയാണ്. അതേപോലെ തന്നെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്ത പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? അർജുനൻ ഭഗവാനെ ശിഷ്യനായിട്ട് ഗുരുവായിട്ട് സ്വീകരിച്ചു. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? അർജുനന് ഭഗവാൻ ഉണ്ടായിരുന്ന പോലെ നമുക്ക് ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള കുറെ ഗുരുക്കന്മാർ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലുണ്ട്. ആ ഗുരുക്കന്മാരെ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് നല്ലൊരു ഗുരുവിനെ നമ്മൾ കണ്ടെത്തിയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണോ ഭഗവാനിലൂടെ അർജുനൻ ആ ജ്ഞാനം നേടിയത്, അതേപോലെയുള്ള ജ്ഞാനം നമുക്ക് നേടാനായിട്ട് സാധിക്കാൻ പറ്റും. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഗുരുവിനെ കണ്ടുപിടിച്ച് ആ ഗുരുവിൽ നിന്ന് വിനയത്തോടെ സേവന മനോഭാവത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ജ്ഞാനം, ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം സ്വായത്തമാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ നമുക്ക് എന്തിലേക്ക് എത്താൻ പറ്റുള്ളൂ? ഈ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തിയിലേക്ക് നേടാനായിട്ട് സാധിക്കുള്ളൂ. മുക്തി പദത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ആദ്യം എന്തുണ്ടാവണം? ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം ഉണ്ടാവണം. ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഭാഗത്തേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതിന് നമുക്ക് ആരുടെ സഹായം ആവശ്യമാണ്?
ഒരു ആചാര്യന്റെ, ഒരു ഗുരുവിന്റെ സഹായം നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മളൊരു ഗുരുവിനെ കണ്ടെത്തി നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കണം? നമ്മള് ഈ ഒരു ജ്ഞാനം അറിയാനായിട്ട് ശ്രമിക്കണം. ഒരു ആളെ കണ്ടെത്തിയിട്ട് നമ്മൾ ആ ഗുരുവിനെ ഗുരുവായിട്ട് സ്വീകരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം അറിയാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.